വരണ്ടേ ശരിയായിട്ടാ മാതാജി ഇപ്പോഴൊരു കറങ്ങാതെ ഇതില് പറ്റുന്നതാണ്. അതെ യൂട്യൂബിൽ വന്നിട്ടുണ്ടോ? അതെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ മഴ കാരണേ സ്ലോ ആണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിനം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഈ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം യോഹമഃ തഥാ മഹ്യം ദദാമി സുപരാന്തികം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചകൽപതരൂപേ ച കൃപ സിന്ധോപി ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണവേഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണവേഷ്ടായ ഭൂതലേ ശ്രീമതേ ദേവദാസ സ്വാമിനേ നാമിനേ. നമ ആചാര്യപാദായ ഇതായ കൃപപ്രദായനേ ഗൗരദാമോദാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. എല്ലാവർക്കും രാധാഗോവിന്ദ ടെമ്പിൾ മംഗളൂരിന്റെ ഭഗവത്ഗീത 18 അധ്യായം 18 ദിവസം കൊണ്ട് കിട്ടുന്നതിന്റെ 3ാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. കാണുന്നുണ്ടോ? ഹരേകൃഷ്ണ കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ട് പ്രഭു. പിന്നെ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് അധ്യായം 3 കർമ്മയോഗമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മള് ഗീതാ സംക്രമ യോഗത്തെ കണ്ടിരുന്നു അല്ലെ? അതില് ഭഗവാൻ എന്തായാലും ഭഗവാൻ ആദ്യം സാഖ്യയോഗം പറയുന്നു, പിന്നെ ബുദ്ധിയോഗം, അതായത് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ശരീരങ്ങളെയും എങ്ങനെയാണ് കൺട്രോൾ ചെയ്തത്, കൃഷ്ണോപത്തിൽ എങ്ങനെ പോകേണ്ടതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവസാനത്തെ അർജുനോട് പറയുന്നത് അർജുന നീ യുദ്ധം കർമ്മം ചെയ്യുക, യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അർജുനന് ആകെ ഒരു കൺഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ 3ാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ അർജുനൻ ഭഗവാനോട് ചോദിക്കണം, ഭഗവാൻ ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് ശരിയായ വഴി ഒന്ന് പറഞ്ഞു തരുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് കർമ്മയോഗത്തിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കർമ്മയോഗം നമ്മളെല്ലാവരും വളരെ കർമ്മം ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഈ കർമ്മയോഗം നമുക്കും കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഇതിലെല്ലാം ഭഗവാൻ കവർ ചെയ്യുന്നുണ്ട്. കർമ്മത്തിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത് ബുദ്ധിയെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. 3 ഗുണങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് വീണ്ടും അർജുനന്റെ കൺഫ്യൂഷൻ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ നീങ്ങുന്നുണ്ട്. അപ്പോ പരാശര മുനി ഭഗവാനെ പറ്റി പറഞ്ഞ 6 ഗുണങ്ങൾ കേൾക്കുന്നു. അച്യുതൻ എന്നുള്ള ഭഗവാനെ പറ്റി പറഞ്ഞു. അച്യുതൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റുപറ്റാത്ത ആളാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ പറയുന്ന അത് പറഞ്ഞു തന്ന ഭഗവത്ഗീത നമ്മൾ ഒരിക്കലും അതിനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പരാശര മുനി പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് ഭഗവത്ഗീത. അതിന്റെ കർമ്മയോഗം 3-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ജായതി കർമ്മണത്തെ മതബുദ്ധി ജനാർദ്ദന സത്യം കർമ്മണി ഘോരേമം നിയോജയത്തി കേശവ. അർജുന ജനാർദ്ദന അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്നും കരുതുന്നെങ്കിൽ എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അതായത് ഇപ്പോഴും അർജുനന് യുദ്ധം ചെയ്യുക എന്നുള്ള കൺസെപ്റ്റിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും അർജുനൻ എന്താണ് മനസ്സിന്റെ ആകെപ്പാടെ എപ്പോഴും വിഷമിച്ചിട്ട് ഇതൊന്നും വേണ്ട എന്നുള്ളൊരു കാര്യത്തിൽ നിൽക്കുന്നല്ലേ. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനൻ ഈ പാണ്ഡവരിലെ എല്ലാവരെയും ഒരു എന്താ പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ അർജുനനുള്ളത് കൊണ്ട് യുദ്ധം എങ്ങനെയാണ് ജയിക്കുന്നില്ല അറിയാം. ഭീമന് പറയുന്നുണ്ട് കൗരവന്മാരുടെ 100 ആൾക്കാരെ എങ്ങനെയാണ് വധിക്കുന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇഷ്ടംപോലെ യോദ്ധാക്കളുണ്ട്, വലിയ വലിയ യോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, അങ്ങനെ പല ആൾക്കാരും അതിലുണ്ട്. അപ്പൊ അവരെ എല്ലാം തോൽപ്പിച്ച് വരണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഇതുള്ളത് ഒരു മനസ്സിന് സന്തോഷമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ധൈര്യം കൊടുക്കുന്ന ആരാണ്? അർജുനാണ്. അങ്ങനത്തെ അർജുനൻ ഇത്രയും വിഷമസ്ഥിതിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ചെയ്യാൻ പറ്റാത്ത ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം കഷ്ടമാണ്. അങ്ങനെയുള്ള അർജുനൻ പിന്നെയും ചോദിക്കുകയാണ്, എന്താണ് എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കാൻ നോക്കുന്നത്? എന്തിനാണ് കൃഷ്ണ ഇത് ചെയ്യുന്നതെന്ന് പറയാൻ ചോദിക്കണം. ോമിശ്രേണേവാക്യേന ഈ മോഹയ ശിവമേ തദേകം മത നിശ്ചിത്യോഹമാസുന. യഥാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. അതായത് നമ്മൾ കേട്ടു 2-ാമത്തെ അധ്യായത്തിലല്ലേ പല പല കാര്യങ്ങളും ഭഗവാനോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൃഷ്ണനോട്. അപ്പൊ ഇതെല്ലാം കൂടെ കാണുമ്പോൾ അർജുനൻ പറയുന്നത് എന്താ ചെയ്യേണ്ടതെന്ന് വീണ്ടും എനിക്കറിയുന്നില്ല ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. കർമ്മണ മനാരംഭ ഐഷ്കർമ്മ്യം പുരുഷോഷ്ണതേ കല്യസ്ഥനാദേവ കിംസമതി ഗച്ഛതി. ഭഗവാൻ പറയുന്നുണ്ട്, കർമ്മം ചെയ്യാതിരുന്നുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അതായത് കർമ്മം ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ആചാര്യന്മാർ ഇപ്പൊ നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും വരെ കർമ്മത്തിൽപ്പെടുന്നു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് എങ്ങനെ കർമ്മം ചെയ്യാണ്ടിരിക്കണം? അപ്പൊ ജീവാത്മാക്കൾക്ക് കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റേ അവിടെ വരുന്നില്ല. കർമ്മം ചെയ്തുകൊണ്ട് ഇരുന്നേ പറ്റുള്ളൂ. അപ്പൊ കർമ്മം ചെയ്യാതെ സന്യാസം എന്ന് പറഞ്ഞിട്ട് ചെറുപ്പത്തിൽ തന്നെ ആൾക്കാർ പോയി സന്യാസം ചെയ്യുന്നതോ അതൊന്നും ശരിക്കും ഉള്ളൊരു പൂർണ്ണത നേടുന്നില്ല എന്ന് പറയുന്നത്. സന്യാസം എപ്പോഴാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? വർണ്ണാശ്രമത്തിന്റെ കാര്യം പറയുമ്പോൾ 4-ാമത്തെ സ്ഥാനം സന്യാസത്തിൽ വരുന്നത് അല്ലേ? ബ്രഹ്മചര്യം, ഗൃഹസ്ഥ്യം, വാനപ്രസ്ഥം, അതും കഴിഞ്ഞിട്ടാണ് സന്യാസം. അപ്പൊ നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമുക്ക് ഒരു മനുഷ്യൻ നമ്മളൊരാൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു പുത്രനോ പുത്രിയായിട്ട് വരുന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവായിട്ട് വരുന്നത്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോ അല്ലെ അമ്മയായിട്ട് വരുന്നത് അല്ലെ? പിന്നെ മുത്തച്ഛൻ. അത് നമുക്ക് ഓരോ സ്റ്റേജസ് വരുമ്പോഴും ആ ഓരോ സ്റ്റേജസിൽ നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അപ്പൊ ആ കർമ്മം ചെയ്യാതെ നമ്മൾ വെറുതെ ഞാൻ ഭഗവാനെ കാണാൻ പോകാൻ മറ്റേ സന്യസിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് ഭഗവാൻ പറയുന്നത്. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര യോഗോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘ സമാചര. കർമ്മ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. ബുദ്ധിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം.
അതായത് പിന്നെ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ ഭഗവാൻ വീണ്ടും പറഞ്ഞവർ എന്താ ചെയ്യുന്നത്? കൃഷ്ണാവബോധം, ഭക്തിയുത സേവനം. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടി ചെയ്യാന്നുള്ളത്. അതായത് യജ്ഞരൂപേണ ചെയ്യാം. യജ്ഞം നമ്മൾ പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെ, ഇതൊക്കെ കുറിച്ചിട്ട് ആഴിയൊക്കെ വെച്ചിട്ട് അതിൽ സാധനങ്ങളൊക്കെ ഹോമിച്ച് ചെയ്യുന്ന യജ്ഞങ്ങളെ പറ്റി മാത്രമേ ചിലപ്പോൾ നമുക്ക് അറിയുള്ളൂ. അത് അഗ്നിഹോത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, ഭഗവാന് വേണ്ടി ചെയ്യുന്ന, അതായത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഏതൊരു കർമ്മവും അതിനെ യജ്ഞമായിട്ടാണ് കണക്കുന്നത്. അപ്പൊ അതാണ് അവിടെ പറയുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് യജ്ഞം ചെയ്യുക. അതായത് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പൊ യജ്ഞരൂപത്തിലായിട്ട് ചെയ്യാന്ന് പറയും. അപ്പൊ വിഷ്ണുവിനായിട്ട്, അതായത് വിഷ്ണു എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ് വിഷ്ണുവിനെ. അതെ, 4 കൈയുള്ള ആ രൂപത്തിലുള്ള വിഷ്ണുവായി 2 കൈയുള്ള രൂപത്തുമ്പോൾ ഭഗവാൻ കൃഷ്ണനായിട്ടിരിക്കണം. അപ്പൊ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ ഉത്തരവാദിത്തമുള്ളത് മഹാവിഷ്ണുവാണ്. അപ്പൊ മഹാവിഷ്ണുവായിട്ടുള്ള രൂപത്തിലുള്ള യജ്ഞദാതാവെന്ന് വിഷ്ണുവിനെ പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ യജ്ഞരൂപത്തിൽ നിങ്ങൾ കർമ്മം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ്? മുക്തി കിട്ടുമെന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക്, അല്ലെങ്കിൽ എന്റെ വീട്ടുകാർക്ക്, അല്ലെങ്കിൽ എന്റെ ബന്ധുക്കൾക്ക് എനിക്ക് എന്നുള്ള ഞാൻ എന്ന ഭാവത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് യജ്ഞമാവുന്നില്ല. അതെന്താ ചെയ്യുന്നത്? അത് വീണ്ടും വീണ്ടും നമുക്ക് കർമ്മക്കണക്ക് ഉണ്ടാക്കി തരുകയും ചെയ്യുന്നു. കാരണം ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും നമുക്ക് ജന്മം ഉണ്ടാക്കി തരുകയും ചെയ്യുന്നത്. അത് കർമ്മമുണ്ട്, അത് എപ്പോഴും തെറ്റാണ്. അത് ചെയ്യരുത്. എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടി തർപ്പിച്ച് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞശിഷ്ടാശിന സന്തോ ഉച്ചന്തേ കർമ്മ കിൽബിഷേ പുണ്യതേ ദുഃഖം പാപായേ അജന്യാത്മ കാരണ. യജ്ഞത്തിൽ വേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നുണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്ന പാപത്തെയാണ് ഭുജിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ നമ്മളായിട്ട് എന്തുണ്ട്? നമ്മളായിട്ട് ഒന്നും ഉണ്ടാക്കും. നമ്മളെ പോലും സൃഷ്ടിക്കുന്ന ഭഗവാനാണ്. ആ നമ്മൾക്ക് എന്തുണ്ടാക്കുന്നു? ഒരു താകം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എന്തൊരു വസ്തു അത് ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ, യജ്ഞം വന്ന യജ്ഞത്തിൽ നിന്നാണ് മഴ ഉണ്ടാവുന്നത്. ആ മഴയിൽ കൂടിയാണ് സസ്യ ലതാദികളൊക്കെ ഉണ്ടാവുന്നത്. അതുവഴിക്കാണ് ധാന്യങ്ങൾ ഉണ്ടാവുന്നത്. ആ ധാന്യങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പൊ ആ യജ്ഞത്തിന്റെ പ്രോസസ്സാണ് പറയുന്നത്. അപ്പൊ അല്ലാതെ ഇതെല്ലാം തരുന്ന ആരാണ്? ഇപ്പൊ മഴയായാലും ധാന്യങ്ങൾ, ഇപ്പൊ നമ്മള് പറമ്പിലൊക്കെ സാധനങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നുണ്ട്, നടുന്നുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിലും അത് ആരാണ് വളർത്തി തരുന്നത്? അത് ഭഗവാനാണ് ചെയ്യുന്നത്, അല്ലെ? അതിൽ നിന്ന് ധാന്യങ്ങൾ തരുന്നത് എല്ലാം ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റേതല്ലാത്ത ഒരു വസ്തുവും ഈ പ്രപഞ്ചത്തിലില്ല. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇത് ഭഗവാനെ സമർപ്പിക്കുകയാണ്. ഭഗവാനെ സമർപ്പിച്ചിട്ട് ചെയ്യുമ്പോൾ അത് 2 കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാല്, ഈ ഓരോരുത്തരായിട്ട് നമ്മുടെ ഈ ഓരോ കാര്യങ്ങളും കൈമറിഞ്ഞ് ഇപ്പൊ നമ്മൾ ധാന്യം കിട്ടാൻ അത് വിളയിക്കുന്ന ഒരാളുണ്ട്, അതിന്റെ കച്ചവടക്കാരനുണ്ട്, അല്ലെ? അങ്ങനെ ഓരോന്ന് അതിന് ഉഴുതാനായിട്ട് നമ്മുടെ പഴയ കാലത്തൊക്കെ കാളയെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഓരോന്നിന്റെ ആ മനസ്സിന്റെ താപം, അല്ലെങ്കിൽ മനസ്സിന്റെ ചിന്തകള് ആ അന്നത്തിൽ വരുന്നുണ്ട്. ആ അന്നത്തിൽ വരുമ്പോൾ എന്താ വെച്ചാൽ അതിന്റെയൊക്കെ കർമ്മക്കണക്ക് നമുക്കും കൂടെ വരും. അപ്പൊ നമ്മളിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്തിട്ട് അത് ഭഗവാനെ സമർപ്പിച്ചിട്ട് എന്നിട്ട് അതിനെ ഭഗവാൻ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കാൻ ചെന്നാൽ ആ കർമ്മക്കണക്കൊക്കെ നമുക്ക് കിട്ടുന്നില്ല. മറ്റുള്ളവരുടെ കർമ്മക്കണക്കൊന്നും കിട്ടില്ല. അതിനെ ഭഗവാൻ ശുദ്ധമാക്കിയിട്ട് ഭഗവാന്റെ ഭോഗമായിട്ട് ഭഗവാൻ എന്നെ ശുദ്ധ ഭക്ഷണമായിട്ട് നമുക്ക് തരാം. അതുകൊണ്ടാണ് ഒരു കാര്യം നമുക്ക് എപ്പോഴും ഭഗവാൻ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം, അതായത് ഇതൊന്നും ചെയ്യാണ്ട് ഇത് എവിടുന്ന ഭക്ഷണം വരുമ്പോൾ ഞാൻ ഉണ്ടാക്കിയല്ല, എന്റെ സൃഷ്ടിയാണെന്ന് ആലോചിച്ചുകൊണ്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വയം ഭക്ഷണം കഴിക്കുക, ഭഗവാനൊക്കെ കൊടുക്കാൻ. ഭഗവാനെ കഴിക്കുന്നതൊന്നും ആവശ്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താ ചെയ്യുന്നത്? അതിനെ ഭഗവാന്റെ പ്രസാദമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുക ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ കഴിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് അത് പാപത്തെയാണ് ഭക്ഷിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ പറഞ്ഞോളൂ. രേണു ഹരികൃഷ്ണൻ മാതാജിനെ ഒന്ന് പോസ്റ്റ് ആക്കോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ പറഞ്ഞാണ് കാണിക്കുന്നത്, ഏത് ഭക്ഷണം പാകം ചെയ്തത്, അതായത് ഫ്രൂട്ട്സ് ആയാലും നമ്മൾ പാകം ചെയ്ത ഭക്ഷണങ്ങൾ എന്തായാലും അതിന്റെ മറ്റുള്ളവരിൽ നിന്നുള്ള കർമ്മക്കണക്ക് നമുക്ക് കിട്ടാണ്ടിരിക്കാനും ഭഗവാനെ പ്രസാദമായിട്ട് വെച്ചിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാൻ കാണിക്കുന്നത്.
അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാതന്ന സംഭവ യജ്ഞഭവതി പർജന്യോ യജ്ഞകർമ്മ സമൽഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാക്കുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ ഇവിടെ അതേ കാര്യം പറഞ്ഞ് യജ്ഞം ചെയ്യുമ്പോൾ ആ യജ്ഞത്തിന്റെ ഫലമായിട്ട് മഴ ഉണ്ടാവുന്നു. ആ മഴയിൽ നിന്ന് വന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇവിടെ ഈ പ്രപഞ്ചത്തില് സസ്യങ്ങളും ലതാടികളും എല്ലാം ഉണ്ടാകുന്നു അല്ലെ. ഒരു മാംസബുക്കായിട്ടുള്ള ജന്തു പോലെ, പുലികളെ പോലെ മാംസബുക്കായ ജന്തുക്കളെ പറ്റും മാനുകളെ ഒക്കെ പിടിച്ച് കഴിക്കണം. മാനെന്താ ചെയ്യുന്നത്? അതും ഇലകളൊക്കെ കഴിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി or ഇൻഡയറക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന വസ്തു കഴിച്ചിട്ടാണ് ഓരോരുത്തരുടെ ഭക്ഷണമായിട്ട് മാറുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിക്കും ഇത് നമ്മളെ ഈ സയൻസ് ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ഇതിന്റെ പ്രോസസ്, അതായത് എങ്ങനെയാണ് പ്രപഞ്ചം നടക്കുന്ന കാര്യം ഇതിനു മുമ്പേ നമ്മുടെ ആചാര്യന്മാരെ കണ്ടുപിടിച്ചിട്ടെന്ന് പറയാം. അതായത് സൂര്യന് താപം ഉണ്ടല്ലേ, ആ സൂര്യന്റെ താപം എന്താ ചെയ്യുന്നത്? ആ താപം വലിച്ചെടുത്തിട്ട് വെള്ളം നീരാവിയായിട്ട് പോകുന്നു. അത് യജ്ഞത്തിൽ പെടും, അത് നീരാവിയായിട്ട് പോകും. ആ നീരാവിയായിട്ട് പോകുമ്പോൾ ഭഗവാന്റെ തന്നെ സൂര്യന് കിട്ടുന്ന ചൂട്, ആ ചൂടിൽ നിന്നും നീരാവിയായിട്ട് പോകുന്നു. ആ നീരാവി മേഘമായിട്ട് മാറുന്നു. ആ മേഘത്തിൽ നിന്നുള്ള ചൂട് എന്ത് ചെയ്യണം? അത് ചന്ദ്രൻ വലിച്ചെടുക്കുന്നു. ചന്ദ്രൻ വലിച്ചെടുത്ത് അപ്പൊ മേഘങ്ങൾ തണുത്തിട്ട് അത് മഴയായിട്ട് വരുന്നു. ആ മഴയിൽ വന്നിട്ട് ആ മഴയിൽ നിന്നാണ് ഇവിടെ ഓരോ സസ്യലതാരകൾക്ക് ഉണ്ടാകുന്നത്. അത് നമ്മൾ കഴിച്ചിട്ടാണ് നമുക്ക് ഊർജം വരുന്നത്. അപ്പൊ ആ പ്രോസസ്സാണ് നമ്മൾ പറയുന്നത്. അതും എല്ലാം അത് ആരെ കാര്യമാണ്? അതും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഭഗവാൻ വേദങ്ങളിൽ കൂടെ കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നു. കൃഷി ചെയ്ത് സാക്രിഫൈസ് ചെയ്യുന്ന മഴ വരുന്നു. മഴയിൽ കൂടെ ഗ്രെയിൻ ഉണ്ടാകുന്നു. അത് ഭക്ഷണമായിട്ട് വരുന്നു. അത് വീണ്ടും നമ്മൾ ഭഗവാൻ ഭക്ഷണം. ആ ഒരു സർക്കിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ഭഗവാന് സമർപ്പിച്ചെടുക്കാതിരിക്കുമ്പോൾ അത് ഭഗവാനോട് ചെയ്യുന്ന അനാദരവാണ് ഒന്നാമത്തെ കാര്യം. അതായത് നമ്മൾ ഭഗവാനോട് താങ്ക് യു പറയുന്ന മാതിരിയാണ്. ഒരു അനാദരവ് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിലൊക്കെ ആൾക്കാർ ചെയ്യുന്ന കണക്ക് ആരേക്കൂടെ കയ്യിൽ കൂടെയാണ് ഇത് വരുന്നത്. അവരൊക്കെ കർമ്മ കണക്കായിട്ട് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ കേൾക്കാതിരിക്കാൻ കൂടിയാണ് ഭഗവാനെ സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്. ഇതെന്നുവെച്ചാൽ ഓരോ യുഗങ്ങളിലും സത്യയുഗമുണ്ട്, ത്രേതായുഗമുണ്ട്, ദ്വാപരയുഗമുണ്ട്, കലിയുഗമുണ്ട്. അപ്പൊ ഓരോന്നിനും ഇപ്പൊ നമ്മൾ നേരത്തെ യജ്ഞം എന്ന് പറഞ്ഞല്ലേ, ആ യജ്ഞത്തിന് ഒരു കാലത്ത് എന്താണ്, അത് പഴയ കാലത്തൊക്കെ അവർ ശരിക്കുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ യജ്ഞങ്ങൾ ചെയ്യാൻ ആൾക്കാരില്ല. ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ കിട്ടുന്ന സാധനങ്ങൾ മുഴുവൻ എന്താണ്? എല്ലാം കളർഫായിട്ടുള്ള സാധനങ്ങൾ അല്ലെ. എല്ലാം ഒന്നിനും കൊള്ളാത്ത, അതായത് ശരിക്കും ശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ എവിടെ കളയിട്ട് എന്ത് സാധനങ്ങൾ വെക്കും? പൂജാ സാധനങ്ങളായാലും അതായാലും ഏതായാലും ഒന്നും ശരിയായിട്ടുള്ള സാധനം. അപ്പൊ നമ്മുടെ വേദവിധി പ്രകാരം നമ്മൾ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യങ്ങളാവുന്നില്ല. പിന്നെ ത്രേതായുഗത്തിൽ നിന്ന് അന്ന് തപസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ദാനധർമാദികൾ ചെയ്തിരുന്നു. ദ്വാപരയുഗത്തിലോ വിഗ്രഹാരാധന ചെയ്തിരുന്നു. പക്ഷെ കലിയുഗത്തിൽ ഇതിനൊന്നും സമയമില്ല. കാരണം ഒന്നാമത് പ്രായം വയസ്സ് കുറെ കുറവാണ്. അപ്പൊ ഭഗവാൻ തന്നെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ തന്നെ ഇവിടെ നാമരൂപത്തിൽ വന്നിട്ട് ആ നാമം ചെയ്യാനുള്ള കാര്യത്തിനെയാണ് ഇവിടെ യജ്ഞമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് അത് നാമജപമാണ്. ആ നാമജപം എന്താണ് ചെയ്യുന്നത്? മാലയിൽ കൂടിയാണ് ചെയ്യുന്നത്. മാല ജപിച്ചിട്ട് എല്ലാവരുടെയും മാലയുണ്ടാവും. ഹരേ കൃഷ്ണ. ഹലോ, കേട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ. കുറച്ച് കുറവാണ്. അത് ഭയങ്കര മഴയുടെ ഭയങ്കര ഒച്ചയുണ്ട് ഇവിടെ. അതുകൊണ്ടായിരിക്കും. അടുത്തിൽ നോക്കുന്നത്. എല്ലാവരും മാല ജപിക്കുന്നവരാണോ? ശരിയാണ്. എല്ലാവരും ദിവസേന മാല ജപിക്കണം. കഴിയാണെങ്കിൽ 16 മാല ജപിക്കുക. അല്ലെങ്കിൽ നമ്മളൊരു മനസ്സിലൊരു കണക്ക് വിചാരിച്ചിട്ട് ദിവസേന മാലകൾ ജപിച്ച് കൂട്ടിക്കൊണ്ടുവരാം. അതാണ് ഇവിടെ മാല ജപിക്കുന്നതിനെ പറ്റി കാണിച്ചിരിക്കുന്നത്. മാല ജപിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ പഞ്ചതത്വം മന്ത്രം, അതായത് ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. ഈ പഞ്ചതത്വ മന്ത്രം നാം ജപിച്ചതിന് ശേഷം മാത്രമേ, അതായത് നമ്മൾ എന്തെങ്കിലും ജപത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ടാണ് നമ്മുടെ
ചൈതന്യ മഹാപ്രഭു പ്രഭുവിന്റെ കൂടെ തന്നെയാണ് ബാക്കി എല്ലാവരും കൊണ്ട് പഞ്ചതത്വ മന്ത്രമായിട്ട് ജപിച്ചിട്ട് നമ്മൾ ആദ്യം നാട്ടിൽ നാമം ചെല്ലിയതിനു ശേഷം നമ്മൾ ജപം ചെല്ലാൻ പറയുന്നത്. ഏത് ജപം ചെയ്യുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കഴിയുന്നതും ഒരു മാലയിൽ തുടങ്ങും. ഒരു മാല ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസങ്ങളും കൂട്ടിക്കൊണ്ടുവരാം. പറ്റും നമുക്ക് 16 മാല അയക്കാൻ വളരെ നല്ല കാര്യമാണ്. നമ്മളെന്താ പറയുക, 108 പ്രാവശ്യം ഈ മന്ത്രം ചെല്ലാനാ പറഞ്ഞിരിക്കണേ. അപ്പൊ ഈ മന്ത്രത്തില് 18 വാക്കുകളാണ് ഉള്ളത്. ഹരേ കൃഷ്ണ 18 വാക്കുകളുണ്ട്. അത് 16 വാക്കുകൾ. ഈ 16 വാക്കുകൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മളോട് 16 മാല ചെല്ലാൻ പറയുന്നത്. അപ്പൊ നമുക്ക് കഴിയുന്നത് നമ്മൾ ഓരോന്നായിട്ട് കൂട്ടിക്കൊണ്ട് ശ്രമിക്കാം. ഈ മാലയിൽ നിങ്ങൾക്കറിയാം, ഇതിന്റെ മുകളിൽ ഒരു വീടുണ്ടല്ലേ, അതിനെയാണ് ഭഗവാന്റെ വീടാണ്. അപ്പൊ അതൊരിക്കലും കവർ ചെയ്യരുത്. 108 മാല ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് അതേമാതിരി തന്നെ എവിടെയാണ് അവസാനിപ്പിച്ച് അവിടുന്ന് തിരിച്ച് വീണ്ടും പലതിരിക്കുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നമ്മൾ 16 മാല ആയിരിക്കും കൊണ്ടുവന്നിട്ട് 16 മാല ജപിക്കാം. ഓരോ മാലയും ജപിച്ചു കഴിഞ്ഞാൽ അതിൽ സാക്ഷി എന്ന് പറഞ്ഞ ചെറിയ മുട്ടുണ്ട്. അതിന്റെ ഓരോ മാല മാറ്റി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അത് എത്ര ജപിച്ച് എത്ര ജപിക്കാൻ പാടില്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചില ആൾക്കാർ ചെയ്യുക നമുക്ക് കയ്യിൽ ചെയ്താൽ പോരെ. കയ്യിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കോൺസെൻട്രേഷൻ കൊണ്ട് നമ്മുടെ കയ്യിൽ ചെയ്യുന്നതിനെയാണ് കോൺസെൻട്രേഷൻ വരുന്നത്. അപ്പൊ അതില്ലാണ്ടിരിക്കാനാണ് നമ്മുടെ മാലയിൽ കയ്യിൽ ജപിക്കുക. എന്നിട്ട് സാക്ഷി ബീജം ഞാൻ നിർത്തിക്കൊണ്ടാണ് ചെയ്യുക. ഹരേ കൃഷ്ണ. എതിർദാചരതി ശ്രേഷ്ഠ തവേ ദേവതരോജന പ്രമാണം ഗുരുവേ ലോക സദനുപസ്തവേ. ഒരു ശ്രേഷ്ഠ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളെ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതായത് ഭഗവാൻ എന്താ പറയുന്നത്, നമ്മുടെ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ആ ദേശത്തോ അല്ലെങ്കിൽ അവിടെയുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടായിട്ടുണ്ട്. അവരെന്താണ് ചെയ്യുന്നത് അത് നോക്കിയിട്ടാണ് മറ്റുള്ളവർ നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ച് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവരെ ഫോളോ ചെയ്യാനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുക, അല്ലേ? അപ്പൊ അവരൊരിക്കലും തെറ്റ് ചെയ്യരുത്. ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാരൊരിക്കലും അത് തെറ്റുകുറ്റങ്ങളും തെറ്റൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മെ പാർത്താസ്യ കർത്തവ്യം ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തവാപ്തവ്യം കർത്ത ഏവ കർമ്മണി. ഭഗവാൻ അതിന്റെ പറഞ്ഞിട്ട് എന്താ പറയുന്നത്? ഭഗവാൻ ഈ എല്ലാ ലോകത്തിന്റെയും 3 ലോകം മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ നാഥനായിട്ടിരിക്കുന്ന ഭഗവാനാണ് എല്ലാത്തിനെയും സൃഷ്ടികർത്താവ്. ഭഗവാൻ ഇല്ലാത്ത ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ഇതിൽ നിന്നൊന്നും എടുക്കാനോ ഒന്നും കർമ്മം ചെയ്യാനില്ല. ഭഗവാൻ കർമ്മങ്ങൾ ഓരോ ഭഗവാൻ തന്നെ എന്താണ് ദേവന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ദേവന്മാരെ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചിരിക്കാൻ ഈ പ്രപഞ്ചത്തിലുള്ള നമ്മളെപ്പോലുള്ള ജീവസത്തകൾക്ക് അവർക്ക് ഒരു കാര്യത്തിന് ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് മറ്റേ അല്ലെ പ്രൈം മിനിസ്റ്ററും താഴെയുള്ള ആൾക്കാരും മന്ത്രിമാരും ഒക്കെ ഇരിക്കുന്നവരെ പ്രോസസ് ഉണ്ടാക്കി ഭഗവാൻ വെച്ചിട്ടുണ്ട്. എല്ലാം 30 ജനങ്ങൾ ഭഗവാന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭഗവാന്മാരെ ഉണ്ടാക്കുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മളെപ്പോലുള്ള ജീവസത്തകൾ ഒരു കുറവും വരാൻ പാടില്ല. അതിൽ നമ്മൾ ദേവന്മാരെ ചോദിച്ച എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചാൽ വരുണനുണ്ട്, അല്ലെ, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, വരുണദേവനുണ്ട്, മഹാലക്ഷ്മി ഉണ്ട്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് നമുക്ക് എന്താണോ വേണ്ടത് ഇവിടെ ജീവിക്കാനായിട്ട് അതിനൊരു ഹെൽപ്പ് ചെയ്യാനും ഇവിടെ ചെയ്തു. അപ്പൊ ഇവരെ ഭഗവാൻ അവരെയൊക്കെ മേൽനോട്ടം ചെയ്യാം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഇത്രയൊക്കെ ഉണ്ടായിട്ടും അർജുന ഞാൻ വെറുതെ ഇരിക്കുന്നില്ല. കാരണം ഞാൻ വെറുതെ ഇരുന്നാൽ പ്രപഞ്ചം നിന്ന് പോകും. പ്രപഞ്ചത്തിലെ അനാവശ്യമായിട്ടുള്ള ജനങ്ങൾ ഉണ്ടാവുന്നു, കുട്ടികൾ ഉണ്ടാവുന്നു, നാശനഷ്ടങ്ങൾ ഉണ്ടാവില്ല. ഇതൊന്നും ഒരിക്കലും. കാരണം ഞാൻ കർമ്മം ചെയ്തു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഞാൻ പോലും കർമ്മം ചെയ്യുന്നത് അർജുന എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊരു എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാൻ പറഞ്ഞ എന്റെ കർമ്മങ്ങൾ ഞാൻ ഒരു തെറ്റും കൂടാതെ കൂടാതെ മറക്കും കൂടാതെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ചെയ്യുമ്പോൾ നമ്മളും കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് കർമ്മം ചെയ്യുക എന്നത് എങ്ങനെ കർമ്മം എന്നാ പറയുന്നത്? വിധിക്കപ്പെട്ട കർമ്മം, അല്ലേ? ഓരോരുത്തർക്കും അവരുടേതായ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് ബ്രഹ്മത്തെ അറിയുന്നതിനാണ് ബ്രാഹ്മണം, അല്ലാതെ അതൊരു ജാതിയല്ല. അപ്പൊ ബ്രഹ്മത്തെ അറിയുന്ന ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ഓരോ ജോലി വെച്ചാൽ ബ്രഹ്മത്തിനെ പറ്റി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക,
അതിനെപ്പറ്റി എങ്ങനെയാണ് അവർക്ക് മോക്ഷപ്രാപ്തിക്ക് കിട്ടാന്ന് പറഞ്ഞത് അല്ലെ? ഇപ്പൊ സുഖദേവ പരീക്ഷിത് മഹാരാജിനെ പറഞ്ഞ മാതിരി ബ്രാഹ്മണർക്ക് എന്താ ചെയ്യുന്നത് അവര് പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് അവരുടെ ജോലി. ക്ഷത്രിയരുടെ ജോലി എന്താണ്? പ്രജകളുടെ സംരക്ഷണമാണ്. അതാണ് ക്ഷത്രിയർ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞോ വൈശ്യർ ചെയ്യുന്ന അവരുടെ കച്ചവടമാണ് ചെയ്യുന്നത്. ശൂദ്രൻ ചെയ്യുന്ന സാക്ഷ്യപ്പണിയാണ്. അങ്ങനെ 4 വർണ്ണങ്ങളുണ്ട്. അപ്പൊ അവരവരുടെ കർമ്മങ്ങൾ അവരെ ചെയ്യുക. നമുക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഒരാൾ പോയി വേറൊരാളെ കർമ്മം ചെയ്താൽ അത് ശരിയാവില്ല. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും നടക്കും. തോന്നിമാരി ചെയ്യുന്നു അല്ലെ? ബ്രാഹ്മണർ ഒരു ജാതിയായിട്ട് മതി, ഓരോരുത്തർ അവരവരുടെ ജാതിയായിട്ട് ചെയ്യുന്നു. അതല്ല വേണ്ടത്. ഭഗവാൻ പറയുന്നത് അവരവർക്ക് വിധിക്കപ്പെടുന്ന കർമ്മം എന്താണോ ആ കർമ്മത്തിനകത്ത് നിങ്ങൾ ചെയ്യുക. ഞാനും അതുപോലെ തന്നെയാണ്. എനിക്ക് എന്താണോ വിധിക്കപ്പെട്ടത് ഞാൻ അത് ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതി ക്രിയമാണാണ് ഇവിടെ കർമാണി സർവത്ര അഹങ്കാര മൂഢാത്മാ തത്വവിധി മന്യതേ. ഇവിടെ പറയുന്നത് അതായത് ഒരു കർമ്മത്തിന്റെ സാക്ഷിത്വം വെച്ചാൽ പ്രകൃതിയിലെ 3 ഗുണങ്ങൾ, സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം, ഇങ്ങനെ 3 ഗുണങ്ങളുണ്ട്. ഈ ഭൗതിക പ്രകൃതി നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു 5 കാര്യങ്ങളെ പറ്റി അല്ലെ? ആത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അതിലെ ഭൗതിക പ്രകൃതിയുടെ 3 കാര്യങ്ങളുണ്ടാകും. ഭൗതിക പ്രകൃതി നിന്ന് പോകുന്നത് എങ്ങനെയാണ്? ഈ ഗുണങ്ങളെ കൊണ്ടാണ്. അത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ വക ഗുണങ്ങളുടെ ആവിർഭാവത്തിന് പിടിയിൽപ്പെട്ടിട്ടാണ് കർമ്മങ്ങൾ നടന്നു പോകുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞാൽ മിഥ്യാഹങ്കാരം, അത് അഹങ്കാരിയായ ഒരാൾ എന്താ ചെയ്യുന്നത്? ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഈ ഞാൻ എന്ന ഭാവത്തെ വരുമ്പോൾ എവിടെയാണ് ആലോചിക്കുന്നത്? അവർ ഈ നശ്വരമായ ഭൗതിക ശരീരത്തിനെയാണ് അവർ നോക്കുന്നത്. ഈ ഭൗതിക ശരീരത്തിന്റെ അഹങ്കാരത്തിൽ അവർ എല്ലാം ഞാൻ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ വാസ്തവത്തിലോ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ചെയ്യുന്നത്. അതറിയാത്തവരെന്താണ്? മൂഢന്മാരാണ്. അവർക്ക് പറഞ്ഞിട്ട് കാര്യം, അവര് മൂഢ സ്വഭാവക്കാരാണ്. അവർക്ക് അറിയില്ല എന്താണ്. അവര് അജ്ഞാനത്തിലാണ് ഇരിക്കുന്നത്. അതിന്റെ അജ്ഞാനത്തിന്റെ ഫലം എന്താണ്? അവരറിയാതെ പാപകർമ്മങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ് പാപകർമ്മങ്ങൾ ചെയ്യുന്നല്ലേ, അങ്ങനെ പല പല പാപകർമ്മങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. ഈ പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ അവർക്ക് വരുമ്പോൾ അതിൻ്റെയൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. സർവാണി കർമാണി കന്യസ്താത്മചേതസ വിരാശ്യ നിർമ്മമോ ഭൂത യുദ്ധസ്ഥ വിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള പൂർവ്വജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അതായത് നമ്മൾ ഇന്നലെ പഠിച്ചു തന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മുടെ ഈ ശരീരവും കാര്യങ്ങളും എല്ലാം നമ്മൾ കിട്ടുന്നത്. ഇത് ഉപയോഗിച്ചിട്ടും ഭഗവാൻ എന്തിനാ പറയുന്നത്? ഈ നമ്മള് എനിക്ക് വേണ്ടി കർമ്മം, നമ്മൾ പറഞ്ഞ യജ്ഞത്തെ പരിചയമുണ്ടായി. യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും അർജുന നീ എനിക്കായിട്ട് ചെയ്യുന്ന. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം നീ ചെയ്യുന്ന കർമ്മം, ഇവിടെ എന്താ അർജുന്റെ കർമ്മം? അർജുന് വിധിക്കപ്പെട്ട കർമ്മം യുദ്ധം ചെയ്യാതെ വേറെ ക്ഷത്രിയനാണ്. കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. കാരണം നമ്മൾക്ക് ഈ തന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന് തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഭഗവാന്റെ വസ്തുക്കളെ കൊണ്ട് നമ്മൾക്ക് എന്താണ് കിട്ടാൻ പോണേ? നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ഇത്ര ലാഭം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇതാണ് ഇതിന്റെ ഫലം, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് ഗുണം കിട്ടുന്നത്, അത് ചിന്തിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളല്ലേ സാധാരണ ആൾക്കാർ 10 ആൾക്കാർ വിളിച്ചു പറയും ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴും അതും ചെയ്ത് നല്ല കാര്യമാണെങ്കിലും അതും കർമ്മക്കണക്കിൽ വരും. അപ്പോ നല്ല ചെയ്താലും കർമ്മം വരും, ഗീത ചെയ്താലും കർമ്മം വരും. കർമ്മക്കണക്കില്ലാതെ ചെയ്യുന്നത് അത് എല്ലാം ഭഗവാൻ അർപ്പിതമായിട്ട് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ജയമേം മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്ചന്തേ ചെയ്ത് കർമ്മസി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശം അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. എന്റെ ആജ്ഞാനുസരണം, അതായത് ഭഗവാന് വേണ്ടി, ഭഗവാൻ പറയുന്നതനുസരിച്ചിട്ട് ഭഗവാന് വേണ്ടി, അതായത് ഭഗവാന്റെ സന്തോഷം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ ഗോലോക വൃന്ദാവനത്തിലൊക്കെ നമ്മൾ ചെയ്ത് ഭഗവാനെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും നമ്മളെന്താ ഭഗവാന്റെ അണ്ടറിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അല്ലാതെ നമ്മൾ വേറെ ജോലി നമ്മൾ വിട്ടു വന്നിട്ടില്ല. അവിടെ എന്താണ് ഇരുന്നതിനെ അതേമാതിരി തന്നെയാണ് നമ്മളിവിടെയും ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് നമ്മളിരിക്കുന്നത്. അതിനെ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തത്. കാരണം നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മൾ എന്താണെന്നോ നമ്മുടെ അസ്തിത്വം എന്താണോ നമ്മളെ യുഗയുഗാന്തരങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഈ ഭൗതിക ചക്രത്തിലെ കറങ്ങിക്കൂടി നമ്മളെല്ലാം മറന്നുപോയി. അതിനാണ് നമ്മൾ ഇതിനെ പറഞ്ഞത് എപ്പോഴും ഒരു ജ്ഞാനിയായ ഒരു ആചാര്യന്റെ ഹെൽപ്പ് വേണമെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ വരുമ്പോൾ നമ്മൾ കേട്ടല്ലോ, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ മക്കളെ കയ്യൊക്കെ ചുരുട്ടി അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര കഷ്ടാണെന്നല്ലോ പറയണേ. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് എന്താ ചെയ്യുന്നത്, ആ കുട്ടി ഭഗവാനോട് പറയാം, ഭഗവാനെ എനിക്കൊരു ജന്മം വേണ്ട, എന്നിൽ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ ചുറ്റിപ്പിടിച്ച് ഭഗവാനെ എന്നെ രക്ഷിച്ചു, ഇനി എനിക്കൊരു ജന്മം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്താണ് ഇവിടെ മായയുടെ പിടുത്തത്തിൽ പെടുകയും ചെയ്യുന്നത്. മായയുടെ പിടുത്തത്തിൽ പെടുന്നതോടുകൂടി നമ്മൾ എന്താണോ ഭഗവാന് കൊടുത്ത പ്രോമിസ് അതെല്ലാം മാറി നമ്മൾ മറന്നിട്ട് എന്താ ചെയ്യുന്നത്, നമ്മൾ വീണ്ടും ഈ ഭൗതിക തലത്തിൽ നമ്മളിങ്ങനെ ചുറ്റിക്കറയിക്കൊണ്ടിരിക്കും. പിന്നെയും നമ്മൾ ജന്മം എടുക്കുമ്പോൾ പിന്നെ ഇടഞ്ഞാൽ നടക്കാൻ അങ്ങനെ ഇവിടെ 84 ലക്ഷം തരത്തിലുള്ള സ്പീഷീസ് എന്താന്ന് പറയുന്നത് നമ്മുടെ ഓരോരോ കർമ്മങ്ങളനുസരിച്ച്. അതായത് ഗരുഡ പുരാണത്തിൽ അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മൾ ഇവിടെ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് നമ്മൾ എന്തൊക്കെയായിട്ട് മാറുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പല പല ജന്മങ്ങൾ നമ്മളായിട്ട് മാറുകയും ചെയ്യുന്നത്. അതിന്റെ ഫലങ്ങൾ എന്താണ്, എപ്പോഴാണ് നമുക്ക് മനുഷ്യജന്മം ഭഗവാൻ നമുക്ക് തരുന്നത്, നമ്മുടെ ഏതൊക്കെയോ ജന്മത്തിൽ നമ്മുടെ സൽക്കർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് ഭഗവാൻ ഇവിടെ ഒരു മനുഷ്യജന്മം തരുകയും ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് മനുഷ്യജന്മം പുണ്യജന്മം. കാരണം നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് കൂടില്ല. മറ്റേ ജന്തുക്കൾക്കൊന്നും അതില്ല. നമുക്ക് ഇവിടെ ചിന്തിക്കാനുള്ള ബുദ്ധി യൂസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ശരിയാണ്. നമ്മളെ തുടക്കത്തിലൊക്കെ നമുക്ക് പല അറിയാണ്ടോ പല കഷ്ടങ്ങളോ കണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റൊക്കെ ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ എന്നാണ് നമുക്ക് സെൽഫ് റിയലൈസേഷൻ വരുന്നത്, അതായത് ഇതിന്റെ എല്ലാത്തിന്റെ ഉപരിതലത്തിൽ നിൽക്കുന്നത് ആ ആത്മാവ് ആരാണെന്ന് മനസ്സിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മാവാണ് എല്ലാത്തിന്റെയും മുകളിൽ നിൽക്കുന്നത്. അതായത് ഇന്ദ്രിയങ്ങളുടെ മുകളിൽ നിൽക്കുന്നതാണ് മനസ്സ്, ആ മനസ്സിന്റെ മുകളിൽ നിൽക്കുന്നതാണ് ആത്മാവ്. അപ്പൊ ആത്മാവാണ് എല്ലാത്തിന്റെയും ദാതാവ്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഉപരിതലത്തിൽ നിൽക്കുന്ന മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മാവ് എന്താ ചെയ്യേണ്ടത്, ആത്മാവ് തന്റെ ശക്തി ഉപയോഗിച്ചത് ബുദ്ധിയിൽ കൂടി മനസ്സിൽ കൂടി ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തിട്ട് ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചും ഭഗവൻ ധാമത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, അല്ലെ നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി ഭഗവാൻ നമ്മുടെ രൂപത്തിൽ നമുക്ക് ജീവസത്താന്ന് പറഞ്ഞ ജീവാത്മാവുണ്ട്. അതായത് ഭഗവാന് 3 പറയുന്നത്, അതായത് 3 ശക്തികൾ. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്, അന്തരംഗ ശക്തി എന്ന് പറയുന്നുണ്ട്, തടസ്സ ശക്തി എന്ന് പറയുന്നത്. തടസ്സ ശക്തി എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. നമ്മൾക്ക് നല്ലതിലേക്കായിട്ടുള്ള ഭൗതിക പ്രകൃതിയിലേക്ക് പോവാം, അപ്പൊ മായയിൽ പെടാം. അല്ലെങ്കിൽ അവിടെ വന്നിട്ട് നമുക്ക് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള മഹാമായയ്ക്ക് പോകാൻ പറ്റും. അത് നമുക്ക് തന്നിട്ടുള്ള ഒരു പെർമിഷനാണ് ഭഗവാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്വീകരിക്കുക. നമ്മൾ ഇവിടെ വന്നിട്ട് ബഹിരംഗ ശക്തിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ മായയിൽപ്പെട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ അവിടെ തിരിച്ചു വന്നിട്ട് നമ്മൾ ഭഗവാന്റെ അന്തരം തിരിച്ചടി പോയി കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനം ഉണ്ടാവും, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇത് രണ്ടും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നമ്മൾ അവിടെ പോന്നിട്ട് വർഷങ്ങളായി ഇത് രണ്ടും പറഞ്ഞു തന്ന് നമ്മളെ ശരിക്കും നേർവഴി കാണിക്കാൻ പറ്റുന്നത് ജ്ഞാനിയായ ഒരു ഗുരുവിനെ മാത്രമാണ്. അപ്പൊ ഇന്നലെ പറഞ്ഞ മാതിരി ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനും ഗുരു ഉണ്ടായിരുന്നു, ശ്രീരാമചന്ദ്രനും ഗുരു ഉണ്ടായിരുന്നു, അതിന് മുമ്പുള്ള അല്ലെ ഓരോരുത്തരും ഗുരുക്കൾ ഉണ്ടായിരുന്നു. അപ്പൊ ഗുരുനാഥനെ സ്വീകരിച്ച് നമ്മൾ ഏതാണ് നമുക്ക് വേണ്ടത് അത് നമ്മൾ സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ അർജുനൻ ആരെയാ ഗുരുവായിട്ട് എടുത്തിരിക്കുന്നത്, കഴിഞ്ഞ അത്യാവശ്യം നമ്മൾ കണ്ടല്ലേ, അർജുനൻ ഭഗവാനെ തന്നെയാണ് ഗുരുവായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഭഗവാനെ അർജുനെ പോലെ നമ്മളും ഇതേ കണ്ടീഷനാണ്. നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നി സാധാരണ നമുക്ക് ഒരു അഹംഭാവമാകുന്നു. പക്ഷെ അഹംഭാവത്തിൽ നമ്മൾ മാറി നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് തോന്നുന്നത് അല്ലെ നമ്മൾ എന്തൊക്കെയോ ചെയ്തത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഭാവത്തിലേക്ക് വരുമ്പോഴാണ് അയ്യോ നമ്മൾക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ജ്ഞാനം വന്നാൽ നമുക്ക് മനസ്സിലാവും ഇതല്ല ഞാൻ. അപ്പൊ നമുക്ക് എന്താണോ വേണ്ടത്, അതായത് നമ്മൾക്ക് ഭഗവാൻ ധാമത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അതിന് ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂസ് സ്റ്റേറ്റ് നമ്മൾ എങ്ങനെയാണ് വരുന്നത്, ആ സ്റ്റേറ്റിലാണ്
ഇവിടെ അർജുനൻ നിൽക്കുന്ന കാരണം എന്താ പറയുന്നത്? എനിക്കിതൊന്നും വേണ്ട ഭഗവാനെ, എനിക്ക് എന്താണ് വേണ്ടത് പറഞ്ഞു തരും എന്ന് പറയാം. സൂയന്തോ ഞാനു തിഷ്ടന്തി മേ മതം സർവജ്ഞാന വിഭൂഢം തൻ നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് അതേ കാര്യം തന്നെ ഭഗവാൻ പറയുന്നത്, അതായത് എന്നെ മനസ്സിലാക്കാതെ, ഞാൻ ആരാണെന്നോ നിങ്ങൾ ആരാണെന്നോ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാതെ ഭഗവാൻ ആരാണെന്നോ എല്ലാം ഞാനാണ്, അഹം ഞാനാണ്, അല്ലേ? അഹംഭാവം മാറ്റുക എന്നുള്ളതാണ് എപ്പോഴും പറയുന്നത്. അഹം എന്നുള്ള വാക്ക് ഞാൻ, എന്റെ എന്നുള്ള മാറ്റാതെ ഇപ്പൊ നമ്മളെന്താ സാധാരണ ഒരു ചെറിയ കുട്ടികൾ നമ്മളെപ്പോഴും പറയല്ലേ, കുട്ടികളെ കളിപ്പാട്ടം എടുത്തിട്ട് ചിലപ്പോൾ ഇല്ല ഇത് എനിക്ക് തരൂ, അല്ലെങ്കിൽ ഇത് എനിക്ക് തരൂ, ഞാൻ തരുമ്പോൾ കുട്ടികൾ ഇല്ല ഇത് എന്റെ. അപ്പൊ അത്രയും ചെറുപ്പത്തിലേ നമ്മൾ ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? ഞാൻ അല്ലെങ്കിൽ എന്റെ എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരാനാണ് ആ കുട്ടിക്ക് പഠിപ്പിച്ചത്, അല്ലെ? വളരെ ചെറുപ്പത്തിനെ കുട്ടികളുടെ സാധനം തട്ടിപ്പിടിപ്പിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇത് എന്തായിട്ടാണ് പറയുക, അങ്ങനെ പറയുമ്പോൾ കുട്ടികൾക്ക് എന്റെ ചെറുപ്പത്തിലെ വരുന്ന ആ ചിന്താഗതി അത് കുറച്ച് വരുമ്പോൾ വലുതായി വരുമ്പോഴും എന്താ ഉണ്ടാവുന്നത്? ആ ചിന്താഗതി വളരുന്നു എന്നുള്ളൂ. ആ ചിന്താഗതി ഉള്ളവർക്ക് ഞാൻ എന്ന അഹംഭാവം, അല്ലെങ്കിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഒന്നും ചെയ്യുന്നില്ലേ. ഈ ഭൗതിക ശരീരത്തില് നമ്മുടെ ഒരു വിരൽ അനക്കി നോക്കുമ്പോൾ, നമ്മുടെ ഒരു വിരൽ അനക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു വൈബ്രേഷൻ ആദ്യമേ നമ്മുടെ ആ മനസ്സിൽ നമുക്ക് ഫീൽ ചെയ്യും. എവിടെ ഒരു വൈബ്രേഷൻ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് ആ മനസ്സിൽ തോട്ട് വന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് അതിനെ സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയോ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു വസ്തു തൊട്ടാലും നമ്മളെ കുളിക്കേണ്ടി വരും, അല്ലേ? അപ്പൊ അത് ശരിക്കും ഒരു ഗ്ലോറിഫൈഡ് ഡസ്റ്റ്ബിൻ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു ശരീരത്തിനെയാണ് നമ്മളെ അഹം എന്ന് പറഞ്ഞ് കൊണ്ടെടുക്കുന്നത്. അത് അറിയാത്ത ആൾക്കാരെ ഒരു അറിയില്ലാത്താന്നുള്ളത്. ഈ മനസ്സ് ശരീരത്തിനെ മനസ്സ് കൺട്രോൾ ചെയ്യുമ്പോൾ മനസ്സിനാണ് കൺട്രോൾ ചെയ്യുന്നത്. അത് കൺട്രോൾ ചെയ്യുന്നത് ജീവാത്മാവാണ്. ജീവാത്മാവിൽ നിന്ന് വരുന്ന ആ ചേതനയും അവബോധവും എല്ലാം കൊണ്ടാണ്, എനർജി ഉള്ളതുകൊണ്ടാണ് മനസ്സിന് പ്രവർത്തിക്കാൻ പറ്റുന്നത്. അപ്പൊ പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ ശരീരത്തിനെ, കാരണം നമ്മുടെ മനസ്സക്തി ഇപ്പൊ കുറഞ്ഞു നമ്മൾ ഈ ശരീരത്തിനെയാണ് നമ്മൾ എല്ലാമായിട്ട് കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ അർജുനോട് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞുതരാൻ കാരണം എനിക്ക് അസൂയ ഇല്ലാത്തതുകൊണ്ടാണ് അർജുന നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അസൂയ ഉള്ളത് എന്താ പ്രശ്നം? നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിന് ശാശ്വതം ഉണ്ടാവില്ല. കാരണം നമ്മൾ എപ്പോ കാണുമ്പോൾ മറ്റുള്ള അയാൾക്ക് അങ്ങനെയുണ്ട്, ഇയാൾക്ക് ഇതുണ്ടായി, എനിക്കൊന്നുമില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ് വരുന്നത്. അത് തെറ്റാണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാല്, അല്ലെ, നമ്മളിപ്പോ ഏത് പരീക്ഷ എഴുതാൻ പോയാലും എത്ര ആൾക്കാരാണ് പരീക്ഷ എഴുതാൻ വന്നിരിക്കുന്നത്, എല്ലാവർക്കും കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ സെയിം ആണ്, അല്ലെ? ഏത് എക്സാമിനേഷൻ നമുക്കറിയാം, എല്ലാവർക്കും കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ സെയിം ക്വസ്റ്റ്യൻ. പക്ഷേ ജീവിതത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓരോ വ്യക്തിക്കും അവരവരുടെ കർമ്മങ്ങളനുസരിച്ച് നമുക്ക് കിട്ടുന്ന ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫറൻറ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ അടുത്ത ആൾക്കുള്ളത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി അതിനനുസരിച്ച് ഉത്തരം അനുസരിച്ച് അതുമായിട്ട് ജീവിക്കാൻ പോലെ നമ്മൾ അന്യരുടെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറിന് ആൻസർ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും എന്താ പറയുക, എപ്പോഴും ടെൻഷൻ വരും. എപ്പോഴും നമുക്ക് എന്താ, നമ്മുടെ മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവും, എപ്പോഴും ടെൻഷൻ വരും. അതുകൊണ്ട് ഉണ്ടാവുന്നത് കാമക്രോധ ലോകം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനെ മാറി വന്നിട്ട് നമുക്ക് ദേഷ്യം വരും, അല്ലേ? എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഹൃദയത്തിനെയും അല്ലാത്ത കാമക്രോധങ്ങൾ വന്നിട്ട് അവസാനം ബുദ്ധിഭ്രംശം വന്ന് നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്തായാലും നമ്മൾ പല ക്രൂരകൃത്യങ്ങളും പാപകൃത്യങ്ങളും ചെയ്തു എന്ന് പറയും. അപ്പൊ ഇതെന്താ വരുന്നത്? കാമമാണ് അതിന്റെ ബേസിക് ആയിട്ട്. കാമം എന്ന് പറഞ്ഞാൽ മോഹങ്ങൾ. എങ്ങനെ മോഹം വരുന്നത്? നമ്മൾ മറ്റുള്ളവരുടെ ലൈഫ് സ്റ്റൈൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അയാൾ ചെയ്ത കർമ്മത്തിന്റെയാണ് അയാളുടെ കയ്യിലിരിക്കുന്നത്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ നമ്മൾ അന്യോന്യം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ആൻസർ ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് ടെൻഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെയാണ് ഭഗവാനോട് പറയുന്നത്, എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. അർജുന ഉവാച അതൊക്കെയാണ് പ്രേക്തോയം പാപം ചരതി പുരുഷ അനിച്ചന്നപി വാർഷ്ണേയ ബലാദിവ നിയോഗിത. അപ്പൊ അർജുന ചോദിക്കുന്ന വാർഷ്ണയ, അത് വൈഷ്ണവരുടെ തലവനായിട്ട് വാർഷ്ണ. എന്തിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന അവിടെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അർജുനൻ
ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അർജുനൻ ചോദിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാണ് ഒരാള് പാപം ചെയ്യാൻ എന്തുകൊണ്ടാണ് പ്രേരിതനാവുന്നത്, എനിക്ക് പറഞ്ഞു തരൂ ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? കാമേഷ ക്രോധകേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്പോ വിദ്യേനമിഹോ വൈകണം. ഭഗവാൻ പറയുന്നത് എന്താണ്? അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്, എല്ലാം നശിപ്പിക്കുന്നത്. ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞ അതേ കാര്യത്തിലേക്ക് വീണ്ടും എന്താണ് ബേസിക്ക്? കാമമാണ് എല്ലാത്തിന്റെയും ബേസിക്ക്. അപ്പൊ കാമം എന്താണെന്ന് നമുക്ക് മോഹം, മറ്റുള്ള കാര്യങ്ങൾ മോഹം വരുമ്പോൾ കാമമാവുന്നു. അത് കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് ക്രോധം വരുന്നു. ക്രോധം വരുമ്പോൾ ബുദ്ധിഭ്രംശം വരുന്നു. ബുദ്ധിഭ്രംശം വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നു എന്നാണ് പറയുന്നത് അല്ലേ. ഇതിന്റെ കാരണം എന്താണ്? ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ എന്താണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം നമ്മൾ ഏറ്റവും നല്ല സ്റ്റേജിൽ സത്വഗുണം എന്ന് പറഞ്ഞാൽ ഈ സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ സാധനം ബ്രാഹ്മണ സ്വഭാവം കാണിക്കുന്നത്. രജോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ദാർഷ്ട്യവും അത് ഇത് പിടിച്ചു പറിക്കാൻ എന്തും അടക്കാനുള്ള ഒരു ഇതാണ് രജോ ഗുണത്തിൽ വരുന്നത്. രജോ ഗുണം തമോ ഗുണം കൂടെ പോകുമ്പോഴാണ്, അതായത് എന്തെങ്കിലും അടച്ചു വെക്കുന്നതും അതേസമയം ഒരു ദാർഷ്ട്യഭാവം വരുമ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ കച്ചവടക്കാരൻ ചേർന്നിട്ടില്ലേ. ഒരു ക്ലയന്റിനെ കണ്ടു കഴിഞ്ഞാൽ അവർ താഴെ ഭൂമിയോടൊക്കെ അവർ താഴും. പക്ഷെ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം, അവിടെ പ്രശ്നത്തിൽ വരിക. അപ്പൊ അതുകൊണ്ട് രജോ ഗുണം തമോ ഗുണം കൂടെ കേടുമ്പോഴാണ് ഈ വൈശ്വര്യം ഉണ്ടാവുന്നത്. വെറും തമോ ഗുണം, അതായത് ഒന്നിനും പറ്റാത്ത മരുന്ന് ഇങ്ങനെ വളരെ ആത്യഭാവത്തിലുള്ളവരാണ് ശൂദ്രരായിട്ട് വരുന്നത്, തമോ ഗുണികളായിട്ട് വരുന്നത്. അപ്പൊ ഭഗവാനോട് പറഞ്ഞ ഈ രജോ ഗുണത്തിനാണ് ഇതിനെല്ലാത്തിന്റെയും കാരണം. കാരണം എല്ലാം പിടിച്ച് എന്റെ പിടിച്ചു പറ്റേണ്ട ആ ഒരു ആപത്തിൽ വരുമെന്നേയും അപ്പോഴാണ് കാമാസക്തി വരുന്നത്. കാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും പിടിച്ചടക്കാനുള്ള പൈസയോടായാലും എല്ലാത്തിനും വരുന്നുണ്ട്. അതായത് ഭഗവാനോട് പറയുന്നുണ്ട് എന്താ വെച്ചാല്, ഈ നമ്മള് പഴയ കാലത്തൊക്കെ വിളക്കൊക്കെ കണ്ടല്ലേ, വിളക്കിൽ എന്താ പറ്റുന്നത്? കറപിടിച്ച് എന്താ ചെയ്യുന്നത്? അത് കരിയാവുമ്പോൾ അതിന്റെ ഉള്ളിൽ വിളിച്ച് നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ. അതേമാതിരി നമ്മുടെ ഈ ശരീരത്തിന്റെ എല്ലാത്തിനും, അതായത് പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാത്തിനെയും ഈ കാപം പിടിച്ചെടുത്തിട്ട് നമുക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതികളാണ് വരുന്നത്. നമ്മൾ ശരിക്കും ഒരു പുക പിടിച്ച കൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമുക്ക് എല്ലാത്തിനോടും ഒരു ദേഷ്യവും ദാർഷ്ട്യവും എല്ലാം വരും. അതാണ് പറയുന്നത്. അവൻ ഇതാണ് ആ നേരത്തെ അർജുനൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ബലാത്കാരേണ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നിരിക്കുന്നത്? ഈ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്താണ്? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നത്, ഭൂമേന മ്രിയതേ വന്യ യഥാ ദർശോ മലയിലക യഥോൾ ബേനാവൃതോ ഗർഭസ്ഥത തേനേത മഹാവൃതം. അതായത് പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളുള്ള കാമം ആവരണം ചെയ്യുന്നു. ഇവിടെ ജീവാത്മാവിനെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവാത്മാവിന്റെ പുറത്ത് നമ്മുടെ മനസ്സിന്റെ അടിസ്ഥാന അവിടെ പുകയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ജീവാത്മാവ് ആരെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? എങ്ങനെ വരുന്നത്? പുക തീയിനെ മറയ്ക്കുന്നു. പൊടി കണ്ണാടിയെ പോലെ, അതായത് കണ്ണാടി മുകളിൽ ചളി പിടിച്ചു കഴിഞ്ഞാൽ അല്ലെ, പഴയ വിളക്കൊക്കെ പണ്ട് കാലത്തുള്ളത് കണ്ടെന്ന് അല്ലെ, ചിമ്മിനി വിളക്കൊക്കെ കണ്ടെന്ന് വരുന്ന ചിമ്മിനി കറ പിടിക്കും. അപ്പൊ അതിനൊന്നും കാണാൻ പറ്റില്ല. അതേപോലെ ഗർഭാശയത്തെ ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അതിന് പദാണ് കൊടുത്തിരിക്കുന്നത്, ഇന്ദ്രിയാണി മനോഭൂത്തി രക്ഷാധിഷ്ഠാനമുച്ചതേ ഏതാർ വിമോഹയേശ ജ്ഞാനം ആവൃത്യ ദേശിനാം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അതായത് യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ജ്ഞാനം കിട്ടുന്നില്ല. അപ്പൊ അജ്ഞാനത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്, ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാവരും അവരവരുടെ വഴിക്ക് പോകണേ. എല്ലാം ഞാൻ എന്നുള്ള കൺസെപ്റ്റ് ഇന്ദ്രിയങ്ങളെ വഴിക്ക് പോകണം. മനസ്സിലൊരു ചെറുതില്ല. കാരണം മനസ്സ് എന്താ ചെയ്യുന്നത്? മനസ്സ് ഇന്ദ്രിയങ്ങളുടെ പുറകെ പോവാണ്, ബുദ്ധി മനസ്സിന്റെ പുറകെ പോകണം. ശരിക്കും എന്താ ചെയ്യേണ്ടത്? ബുദ്ധി മനസ്സിനെയും മനസ്സ് ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യുന്നതാണ് കണക്ക്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ വരുന്നത് അല്ലെ. ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഇന്ദ്രിയങ്ങളാണ്, അതിന്റെ താഴെ മനസ്സ്, അതിന്റെ താഴെ ബുദ്ധി നിൽക്കുമ്പോൾ
അവിടെയാണ് ബുദ്ധിഭ്രംശമൊക്കെ വരുന്ന പ്രശ്നം ഉണ്ടാവുന്നത്. കാരണം നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്കൊന്ന് ചില ആൾക്കാരെയല്ല വെള്ളം ഫ്ലക്സ് ഒക്കെ അടിച്ചിട്ട് വന്നിരുന്നിട്ട് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് ബോധത്തിലേക്ക് അവരോട് കഴിക്കും ഞാൻ ഇതൊക്കെ ചെയ്തു പോയി നിൽക്കുന്നത്. അപ്പൊ അതേമാതിരിയുള്ള പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിൽ ഈ മനസ്സ് തന്നെ ഈ കാമത്തിന്റെ പിടിയിൽപ്പെട്ടിട്ട് നമ്മളൊന്നും അറിയുന്നില്ല എന്താണെന്നുള്ളത് വന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നമ്മുടെ ശത്രു, അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ശത്രു എന്താണ്? കാമമാണ് എന്നാണ് പറയുന്നത്. തസ്മാത്വം ഇന്ദ്രിയാണ്യോ നിയമ ഭരതക്ഷഭ പാപ്താനം പ്രഗതിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതക്ഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെ ഇല്ലാതാക്കണം, ഈ കാമത്തെ നശിപ്പിക്കുക. നമ്മൾ ഇന്നലെ കേട്ട സെയിം കാര്യം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഓം ശാന്തി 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 നമ്മൾ 3 പ്രാവശ്യം പറഞ്ഞതിന്റെ അർത്ഥം വെച്ചാൽ ഭഗവാൻ നമ്മൾ പറയുന്ന ഒരു കാര്യത്തിനെ നമ്മൾ ഉറപ്പിച്ച് പറയണത് ഭഗവാൻ, മനസ്സിലാണ്ടോ? അതേമാതിരിയാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞത്. ഇന്നും അതേ കാര്യങ്ങൾ എന്താണ് പറയുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്ന? മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ. കാരണം ഇന്ദ്രിയങ്ങൾ പല കാര്യങ്ങളും അത് ഇതൊക്കെ നമ്മുടെ ചുറ്റുപാട് നടന്ന നല്ല ഭക്ഷണത്തിന്റെ സ്മെല്ല് വരുന്നുണ്ടാവും അല്ലെ, അതിന്റെ പെട്ടെന്ന് രുചി തോന്നും, അല്ലെങ്കിൽ നല്ല നല്ല എന്തെങ്കിലും കാഴ്ചകൾ കാണും, അതിനെ നമുക്ക് മനസ്സിലേക്ക് കടത്തി വിടും. അല്ലെങ്കിൽ നമ്മൾ സിനിമാ പാട്ടോ അല്ലെങ്കിൽ ഡയലോഗൊക്കെ കേൾക്കും, അതിനെ അപ്പൊ പല പല കാര്യങ്ങൾ മനസ്സിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ മനസ്സ് ചഞ്ചലമായിട്ട് ഇതിന്റെയൊക്കെ പിന്നാലെ ഓടിയിറക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിനും അറിയില്ല. കാരണം മനസ്സിൽ കൺഫ്യൂസ് ചെയ്യുന്ന അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. അപ്പൊ അതിന്റെ പിന്നാലെ പോകുമ്പോൾ എന്താണ്? ബുദ്ധിക്ക് പറയില്ല ഇവിടെ എന്താ ചെയ്യുന്നത്. അപ്പൊ അതിനെ മാറ്റിയിട്ട് ഭരതക്ഷഭ ആദ്യമായി എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയ കാമത്തെ മുരടിപ്പിക്കുക. കാരണം അതിന്റെ എല്ലാത്തിന്റെയും നമ്മൾ ഇന്നലെ ആമയുടെ ഉദാഹരണം കണ്ട മാതിരി നമ്മൾ അതിൽ നിന്നെല്ലാം കുറേശ്ശെ കുറച്ച് പിൻവലിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെ ഇല്ലാതാക്കുക, ഈ കാമത്തെ നശിപ്പിക്കുക. കാരണം അജ്ഞാനമാണ് ഇതിന്റെ കാര്യം. ആ അജ്ഞാനത്തിൽ നിന്നും ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ ഉള്ള ആത്മാവിനെ നമ്മൾ കാണാൻ നോക്കാം. അപ്പൊ എങ്ങനെ കാണാം? ബഹിർമുഖമായിരിക്കുന്ന ഈ ഇന്ദ്രിയങ്ങളെ കുറച്ച് അന്തർഭാഗത്തേക്ക് നോക്കാനായിട്ട് നമ്മൾ പഠിപ്പിക്കുക. ഇന്ദ്രിയാണി പരണ്യാഹു ഇന്ദ്രിയേഭ്യ പരമന മനസ്സത്തു പരാബുദ്ധി യോ ബുദ്ധിയെ പരതസ്തുസ്യ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അതായത് ഭഗവാൻ പറഞ്ഞതാണ് ഏതാണ് എന്റെ ഹൈറാർക്കി എങ്ങനെയാണെന്നുള്ള, ആരാണ് താഴെ കിടക്കുന്നത്, ആരാണ് ഏറ്റവും മുകളിലേക്ക് വരുന്നത്. അതായത് ജഡപദാർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെയാണ് അല്ലെ. ശരീരത്തെ എന്താണ്? പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ജഡപദാർത്ഥമാണ്. അതിനെക്കൊണ്ട് യാതൊരു ഗുണവുമില്ല. അതായത് മനസ്സോ ഒക്കെ പറഞ്ഞാൽ ചെയ്യാവുന്നതല്ലാണ്ട് അതായത് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജഡപദാർത്ഥം എന്ന് പറയുന്നത്. അതിനേക്കാളും ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ആ കർമ്മേന്ദ്രിയേക്കാളും മുകളിൽ എന്താ നിൽക്കുന്നത്? മനസ്സാണ് ശ്രേഷ്ഠമായി നിൽക്കുന്നത്. ആ മനസ്സിനേക്കാളും മുകളിൽ നിൽക്കുന്നത് ബുദ്ധിയാണ്. അപ്പൊ ബുദ്ധി മനസ്സ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നതാണ്. ഈ ബുദ്ധിയുടെ മുകളിൽ ആരാണ് നിൽക്കുന്നത്? ബുദ്ധിയേക്കാൾ ഉന്നതനാണ് ആത്മാവ്, അതായത് നമ്മുടെ ജീവാത്മാവ്. അപ്പൊ ശരിക്കും അങ്ങനെയാണ് അത് ഈ നമ്മുടെ ശരീരത്തിൽ ശരിയായ നമ്മളതിനെ അല്ലെ മാനേജർ അതിന്റെ താഴെയുള്ള ഏറ്റവും താഴെ കൂലിപ്പണിക്കാരൻ എന്ന് നമ്മൾ വെച്ച് നോക്കുന്ന വഴി നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും താഴേക്കടയിലാണ് നിൽക്കുന്നത് ഈ ഭൗതിക ശരീരം, അതായത് ജഡപദാർത്ഥങ്ങളായിട്ടുള്ളത്. അതിന്റെ മുകളിലാണ് നിൽക്കുന്നത് ഇന്ദ്രിയങ്ങൾ നിൽക്കുന്നത്. അതിന്റെ മുകളിൽ മനസ്സ്, അതിന്റെ മുകളിൽ ബുദ്ധി, അതിന്റെ മുകളിൽ ആത്മാവ്. അപ്പൊ അതേ ലെവലിൽ നമ്മൾ ഓരോന്നിനെ അതിന്റെ താഴെ നിൽക്കുന്നവരെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ. നമ്മളിപ്പോ ജോലി സ്ഥലത്ത് ഒക്കെ പോയി കഴിഞ്ഞാൽ എന്താ? ഏറ്റവും മുകളിൽ നിൽക്കുന്നവർ അവരെ താഴെയുള്ളവരെ കൺട്രോൾ ചെയ്യുന്നു, അവരുടെ താഴെയുള്ളവരെ കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെ കൺട്രോൾ ചെയ്യുന്നവരെ നമ്മൾ ഈ ഭൗതിക ശരീരം നമ്മുടെ ഈ ശരീരത്തിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മാവ് ബുദ്ധിയെ കൺട്രോൾ ചെയ്യുക, ബുദ്ധി മനസ്സിനെ കൺട്രോൾ ചെയ്യുക, മനസ്സ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. അപ്പൊ എന്താവും? നമുക്കറിയാൻ പറ്റും ഈ ഭൗതിക ശരീരം ഒന്നുമില്ല, ഈ ആത്മാവാണ് ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചിരിക്കുന്നത്? കർമ്മം അല്ലെ, കർമ്മയോഗം. അതായത്
എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് ഭഗവാൻ സമർപ്പിച്ചിട്ട് നമ്മളല്ല ഒന്നും ചെയ്യുന്നത് എന്നുള്ള ആ കൺസെപ്റ്റിലേക്ക് വരും. നമ്മളല്ല ഒന്നും ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത് ഭഗവാനാണ്. പിന്നെയോ ഭഗവാനെ എപ്പോഴും നമ്മൾ ആദരിക്കാൻ പഠിക്കുക അല്ലെ. പിന്നെ നമുക്ക് എന്താ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സൈക്കിള് യജ്ഞത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അന്നം വരുന്നത് പഠിച്ചു അല്ലെ. അത് കഴിഞ്ഞിട്ടോ എങ്ങനെയാണ് മനസ്സിനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്ത് എങ്ങനെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയ സ്ഥിതജ്ഞനായിട്ട് മാറുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी।